കല്യാണത്തിന് ശേഷം കഴിഞ്ഞ മാസം ഞാൻ കല്യാണം നടക്കുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. യു എസ് എന്ന് കല്യാണം നടത്താൻ വേണ്ടിയിട്ട് എൻ്റെ പെണ്ണോട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മള് എന്താ പറയാ, നിയമം നമുക്ക് ഡൈവോഴ്സ് തന്നാലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പ്രൊസീജിയർ നടക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സാധാരണ ക്രിസ്ത്യൻസ് സമൂഹത്തിന് എല്ലാവരും ഒരു ഒരു പരാതിയാണ് അത്. അത് നമുക്ക് പിന്നീട് അവിടെ വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് പള്ളിയിലെ ആൾക്കാർ അവര് നമുക്ക് വിവാഹമോചനം തരുന്നില്ല എന്നുള്ള സാധനം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാവരും എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നത് അവർ തരാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ പ്രത്യേകിച്ച് എറണാകുളം അതിരുപത നമുക്ക് തരാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയാറ്. അപ്പൊ ഞാനും അതിൽ വിശ്വസിച്ചേ, കാരണം നമുക്കത് അവിടെ ചെന്ന് വ്യാസമാരുടെ ഒന്ന് ചോദിക്കാനും ഇതൊക്കെ നമുക്ക് മടിയായിരുന്നു. പിന്നെ അവരായിട്ട് നമുക്ക് വഴിക്കിടല നമുക്ക് രജിസ്റ്റർ ചെയ്യാന്നുള്ള അങ്ങനെ മൈൻഡായിരുന്നു. പക്ഷെ നമ്മുടെ അവരെ വീട്ടുകാരായാലും പഴയ കാരണവരുള്ള അവർക്ക് പള്ളിയിൽ വെച്ചിട്ട് കല്യാണം നടത്തണം എന്നൊരു മൈൻഡായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ അതിരുപതി ചെന്നു. അത് നമ്മൾ ഈ പുറത്തൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെയാണ്, ഞാൻ നമ്മൾ ഇപ്പോഴും പറയാം. നമ്മള് മീഡിയാസിനോട് എല്ലാവരോടും പറഞ്ഞ കാര്യമാണ്, അത് ഈ പുറത്തൊക്കെ പറയുന്ന കാര്യം വെറുതെയാണ്. ശരിക്കും നമ്മള് ആ അച്ഛനോട് ഞാൻ തുറന്നു ചെന്ന് സംസാരിച്ച കാര്യം അതാണ്. പക്ഷെ എൻ്റെ ഈ കല്യാണം ഞാൻ ഈ മാസം നടക്കാത്തതിന് കാരണം നിങ്ങളാണെന്നാണ് ഞാൻ പറഞ്ഞത്, ഈ സഭയാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അവര് എന്താ കാരണം എന്ന് വെച്ചപ്പോ എന്നോട് പറഞ്ഞ, ഇവിടെ പുറത്തുള്ള ആൾക്കാർ ഇതാണ് പറയുന്നത്, അതായത് ഇവിടെ വന്ന സഭയിൽ നിന്നൊരു ശരിക്കും ഒരു ഡൈവോഴ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ നിയമം കൊടുത്താൽ പോലും അങ്ങനെ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അച്ഛൻ മോയെ പറഞ്ഞു വിളിച്ചുകൊണ്ട് എനിക്ക് ഈ പ്രസന്റിൽ ഇപ്പൊ നടന്നേക്കുന്ന കുറെ കാര്യങ്ങൾ കാണിച്ചു തരണം ചെയ്തേക്കണത്. ആ അച്ഛൻ എന്നാ എനിക്ക് ആ അച്ഛൻ ശരിക്കും ഒരു പോസിറ്റീവ് വൈബായിരുന്നു. കാരണം ആള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡൈവോഴ്സ് കഴിഞ്ഞാലും കോടതിയിൽ നിന്ന് ഡൈവോഴ്സ് കഴിഞ്ഞാലും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ചേർന്നു എന്നുള്ളൊരു മൈൻഡ് ചിലപ്പോൾ മനസ്സിൽ വന്നാൽ ഞങ്ങൾ അതിനൊരു അവസരം തരുന്നത്. അവർ വന്നിട്ട് വീണ്ടും നമ്മളൊരു കൗൺസിലിംഗ് പോലെ ജസ്റ്റ് നമ്മൾ സംസാരിച്ച് നോക്കും. ചിലപ്പോൾ അവർ ഒന്നായാൽ അത് ആ ഒരു അവസരമാണ് ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ തരുന്നത്, അച്ഛന്മാർ തരുന്നതെന്ന് അവർ പറഞ്ഞു. പിന്നെ അപ്പം തന്നെ ഡൈവോഴ്സ് നടന്നതിന് കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ആയിട്ട് ചെയ്തു. അപ്പൊ അത് ഇപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാക്ഷികൾ മാത്രം ഒപ്പോയി ഒപ്പിട്ടതായി ഡൈവോഴ്സ് പള്ളിയിൽ നിന്നുള്ള ഡൈവോഴ്സായി, സിമ്പിൾ ആയിട്ടായി. പക്ഷെ ഈ പുറത്തുള്ള ആൾക്കാർ പണ്ട് നടന്നുള്ള കാര്യങ്ങളായിരിക്കും, നടന്നുള്ള കാര്യം വെച്ചിട്ട് നമ്മുടെ സഭ ഡൈവോഴ്സ് കൊടുക്കുന്നില്ല, അവർ സഭ നമ്മളെ പിടിച്ചിരുത്തേക്കാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഇനിയും ആരും സ്പ്രെഡ് ആക്കരുത്. എൻ്റെ കാരണം അങ്ങനെയൊന്നും ഇല്ല, സത്യമായിട്ടില്ല. കാരണം ഞാൻ പോയി അനുഭവിച്ച ഒരാളാണ്. നമ്മുടെ അച്ഛന്മാരൊക്കെ നമുക്ക് സഹകരിച്ച് നമുക്കൊരു ചാൻസ് തരാൻ നോക്കുന്നുണ്ട്. സഹകരിച്ച് അല്ലാണ്ട് ഒരു പ്രാവശ്യം പോവും, ഇത് കാര്യങ്ങളൊക്കെ കൊടുക്കും, രണ്ടാമത് പ്രാവശ്യം വിളിപ്പിക്കും, വീണ്ടും ഒന്ന് ചെല്ലാൻ പറയും, ചെല്ലാൻ പറഞ്ഞു, നമ്മൾ പോയില്ലെങ്കിൽ വേണ്ട അവർ റിജക്റ്റ് ചെയ്തു, പിന്നെ ഡൈവോഴ്സ് ആവും. ഇത്രയും കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഈ ചീത്തയായിട്ടുള്ള ബാഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരോട് പറയാണ് അങ്ങനെ പറയരുത്. കാരണം മറ്റുള്ള ആൾക്കാർക്ക് പള്ളിയിൽ വെച്ച് കെട്ടാന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് പള്ളിയിൽ വെച്ച് തന്നെ കെട്ടണം. കാരണം നമ്മുടെ നമുക്കൊരു കുട്ടി ഉണ്ടായാലും എന്തുണ്ടായാലും അവിടെ അംഗീകാരം കാര്യങ്ങൾ വേണമെങ്കിൽ അത് തന്നെ വേണം. അപ്പൊ നിങ്ങൾ എനിക്ക് അതായത് പറയാനുള്ളത്, അതുകൊണ്ടാണ് ഇപ്പം ഈ കല്യാണം ഇങ്ങനെ താമസിച്ചത്. ഇനിയിപ്പൊ ആള് പോയി, ഇനി തിരിച്ചെന്ന പണിയെന്ന് അറിയില്ല, ആ അവസ്ഥയിൽ നമ്മൾ നിൽക്കണം. കല്യാണം വൈകുന്നത് ഇനി അതായത് അറിയില്ല ഇനിയിപ്പ. കാരണം യു എസ് എയിൽ വന്ന ഒരാള് കല്യാണം നടത്താൻ വന്ന ഒരാൾ ഈ അവസ്ഥ നമുക്ക് വന്നപ്പോ ശരിക്കും പറഞ്ഞ അത് മറ്റുള്ള പുറത്തുനിന്ന് നമുക്ക് കിട്ടുന്ന ഇമ്പാക്റ്റ് ആണ്. മറ്റുള്ളവർ പറഞ്ഞിട്ട് നമ്മളത് ചില ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരും. എൻ്റെ മനസ്സിലുള്ള കാര്യം കേട്ടോ, ഒരാൾ എല്ലാവരും ഒരു ട്രെയിനറാണെന്ന് ഞാൻ വെച്ചോ, എക്സാമ്പിൾ എല്ലാം ആരായാൽ പോലും ഇപ്പം നമ്മൾ രാവിലെ തന്നെ ഒരു കാര്യം പറയണം, നിങ്ങൾ പുട്ടും കടലയും കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ മറ്റേ എന്ത് വേണമെങ്കിൽ കഴിക്കണം കേട്ടോ. ഒരു ആരായിരുന്നല്ലോ ഒരു ഉപദേശം തരുന്നുണ്ടെങ്കിൽ ആ ഉപദേശം അനുസരിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അനുസരിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ കാര്യത്തെ കുറിച്ച് ഒന്ന് ക്ലിയർ ആണോ എന്ന് ക്യാരിഫിക്കേഷൻ ചെയ്യാം. എപ്പോഴും ഒരു കാര്യം പറഞ്ഞു, ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടി, നല്ല കാര്യമായിരിക്കും ചിലപ്പോൾ പറയണേ, അദ്ദേഹം പറയണത് നല്ല കാര്യമായിരിക്കും. പക്ഷെ ആ നല്ല കാര്യം ചെയ്താൽ നമുക്ക് നല്ലതാണോ, ആ പറയുന്ന ആളുടെ ക്വാളിറ്റി അനുസരിച്ച് അല്ലാതെ അത് ചെയ്താൽ നല്ലതാണോ എന്ന് മാത്രം ചിന്തിച്ചിട്ട് ഇനി ചെയ്യാം. അപ്പൊ എപ്പോഴും നല്ലത് നമുക്ക് നല്ലത് കിട്ടും. ഒരാൾ പറഞ്ഞു മാത്രം നമ്മൾ ചെയ്യരുത്. ആ അനുഭവമാണ് എൻ്റെ ആണ്. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് ഞാൻ ഡോസ് പള്ളിയിൽ ഡോസ് മേടിക്കാൻ നോക്കാൻ നിന്നു, അപ്പൊ എനിക്ക് അങ്ങനെ അടിയിൽ കിട്ടി. അപ്പൊ തന്നെ ഞാൻ പഠിച്ചത് ഞാൻ പള്ളിയിൽ നിന്ന് ഡൈവോഴ്സ് അന്ന് ഞാൻ കൊടുത്തിട്ടില്ല. ആൾക്കാർ പുറത്തുനിന്ന് പറയണ സാധനം എന്താ, നിങ്ങൾ പള്ളിയിൽ നിന്ന് ഡൈവോഴ്സ് ചെയ്യാൻ പോയാൽ നോക്കി കിട്ടില്ല.
അങ്ങനെ സാധനമായിരുന്നു. അപ്പൊ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത്, പോയി കൊടുക്കേണ്ട ആവശ്യമില്ല, കിട്ടില്ല, അങ്ങനെ ഒരു മൈൻഡാണ്. പക്ഷെ അത് അങ്ങനെ ഒന്നില്ല. ലീഗലി ചെയ്തായിരുന്നു. ആ ലീഗലി ഞാൻ നേരത്തെ കഴിഞ്ഞതാ. ലീഗലി നേരത്തെ ഡോസ് ഒരുപാട് നാളായി കഴിഞ്ഞാ. ഇപ്പഴത്തെ പള്ളിയുടെ ഡോസ് ഇപ്പോഴത്തെ എല്ലാ ഞങ്ങള് എക്സൈസ് ഞാൻ ഒപ്പിട്ടു, കാര്യം ചെയ്തു. ഇനിയിപ്പോ നിസ്സാരം സാക്ഷി മാത്രം ഒപ്പിട്ടാ മതി. ഓക്കെ, ആ പിന്നെ ഞാൻ അടുത്ത അത് പറയുന്നില്ല. പറഞ്ഞ എന്നാന്ന് പറയാമില്ല. വൈകും, നമ്മ ഇത്ര നാൾ സഹിച്ചില്ലേ. അതായത് നിലവില് എന്റെ ഫാദറ് കാനഡക്ക് പോയി. അതായത് കുടി ശരിക്കും പറഞ്ഞ ഒരു അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് അച്ഛനായിരുന്നു. ഫാദറും ഇപ്പൊ കാനഡക്ക് പോയിക്കാണ്. അമ്മ ഇപ്പൊ ഞങ്ങള് അനിയന്റെ വൈഫുണ്ട്, ഇവിടെ കൂടെ ഉണ്ട്. അപ്പൊ ഞാൻ കെട്ടിയിട്ട് ഒരു കാരണവശാലും യു എസ് എല്ലാം സെറ്റിൽ ആവുമെന്ന് വിചാരിക്കണ്ട, ഒരിക്കലും സെറ്റിൽ ആവില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യം ആളല്ല. കാരണം പോലെ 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 പ്ലീസ് പ്ലീസ്, ഒരിക്കലും സെറ്റിൽ ആവുന്ന ആളല്ല. കാരണം ഞാൻ ബിസിനസ് നടത്തുന്ന ആളാണ്. അവിടെ ഇവിടെ ബിസിനസ് ആയിരിക്കും നമ്മുടെ ലൈഫ്. അല്ലാതെ സ്ഥലത്തും പോയി ഞാൻ സെറ്റിൽ ആവില്ല. എന്റെ യു എസ് എ ഇവിടെയാണ്, കേരളമാണ്. ശരിക്കും പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാൻ സാറുണ്ട്. പോലെ പ്ലീസ് പ്ലീസ്, ചേട്ടന്റെ നമ്മള് ഒരു വൈഫ് കൂടെ നിന്നാലേ ജീവിതം പോകുന്ന തെറ്റായ ധാരണയാണ്. അത് ശരിക്കും തെറ്റായ ധാരണ. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ഒരുപാട് എന്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ, എപ്പോഴും കൂടെ നിന്ന് കഴിക്കണം നല്ലത്. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കൂടെ നിൽക്കണേലും നല്ലത്. കുറച്ച് അകന്നു നിന്നിട്ട് ഒരു കുറച്ച് ആളുകൾ വരണം. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, കൂടെ നിൽക്കണം നല്ലതാണ്. പക്ഷെ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, കൂടെ നിൽക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഒരു ഫാമിലിയിൽ ഒത്തുചേർന്ന് പോകുന്ന ആൾക്കാർ ഡൗട്ടാ, തീർച്ചയായിട്ടും ഒത്തുചേർന്ന് പോകുന്ന ആൾക്കാരുണ്ടാവും, ഒരു കുഴപ്പമില്ലാതെ പോകുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അകന്ന് നിൽക്കുന്നവർക്ക് ഉള്ളതും നമുക്ക് സ്നേഹം കൂടും. അത് എൻ്റെ ഒരു ചോയ്സാണ്. ഇത്രയും നാളെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് ആണ് പറയുന്നത്.